വെൽക്കം ടു മാർക്ക് പ്ലസ്. എല്ലാവർക്കും മാർക്ക് പ്ലസിലേക്ക് സ്വാഗതം. There are some activities in the chapter The Bird. Activity 1. It was Sarah's birthday. He received many presents. His friends sent him birthday cards too. Given below is one of the cards he received. Now, prepare a birthday card to be sent to one of your friends on his or her birthday. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? സെറോയുടെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ? ബർത്ത്ഡേക്ക് അവന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി. അതിന്റെ കൂടെ അവൻ എന്ത് കൂടി കിട്ടി? ബർത്ത്ഡേ കാർഡും അവന്റെ ഒരു ഫ്രണ്ട് കൊടുത്തു. അപ്പോ താഴെ കൊടുത്തിട്ടുള്ളത് അവന് കിട്ടിയൊരു ബർത്ത്ഡേ കാർഡാണ്. ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് അവന് കൊടുക്കുന്ന ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. താഴെ കൊടുത്തിട്ട് കാണുന്നില്ലേ സെറോന് കിട്ടിയ ബർത്ത്ഡേ കാർഡ്? ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുന്ന ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കുക. നല്ല മനോഹരമായി ചിത്രമൊക്കെ വരച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് ഒരു കാർഡ് തയ്യാറാക്കുക. നെക്സ്റ്റ് ആക്ടിവിറ്റി 2. ലുക്ക് അറ്റ് ദി പിക്ചേഴ്സ്. താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ നോക്കുക. വാട്ട് ഡു ദ ബേർഡ്സ് ആൻഡ് ആനിമൽസ് ഇൻ ദീസ് പിക്ചേഴ്സ് ഡു? ഈ ചിത്രങ്ങളിലുള്ള ആനിമൽസും ബേർഡ്സും ഒക്കെ എന്താണ് ചെയ്യുന്നത്? ചിത്രത്തിൽ നോക്കിയേ, പക്ഷികളും മൃഗങ്ങളും ഒക്കെ എന്താണ് ചെയ്യുന്നത്? അവര് ഓരോരോ ജോലി ചെയ്യുകയാണ് അല്ലേ? ഹൂ മേക്സ് ദം വർക്ക് ലൈക്ക് ദിസ്? ആരാണ് അവരെങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത്? മനുഷ്യന്മാരാണ് അല്ലേ? ഈസ് ഇറ്റ് റൈറ്റ് ടു യൂസ് ആനിമൽസ് ഫോർ ദീസ് പർപ്പസസ്? ഇതുപോലെ മൃഗങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് ശരിയാണോ? അല്ല അല്ലേ? അവർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. വാട്ട് ഡു യു തിങ്ക്? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ആനിമൽസിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? പ്രിപ്പയർ എ പോസ്റ്റർ ആൻഡ് 2 placards against treating animals like this. അപ്പോ ആനിമൽസിനെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഒരു പോസ്റ്ററും 2 പ്ലക്കാർഡും തയ്യാറാക്കാനാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ കോളത്തിൽ പോസ്റ്റർ തയ്യാറാക്കുക, പിന്നെ 2 പ്ലക്കാർഡും തയ്യാറാക്കുക. നെക്സ്റ്റ് ആക്ടിവിറ്റി 3. Read the following statements based on the story The Bird. They are given in jumbled order. Arrange them in the order of occurrence in the story. താഴെ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് വായിക്കുക. ദ ബേർഡ് എന്ന സ്റ്റോറിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. അത് കറക്റ്റായ ഓർഡറിലല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെ കറക്റ്റായ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക. ഫസ്റ്റ് വൺ, ആഫ്റ്റർ ക്ലീനിങ് ദ കേക്ക് he forgot to close it. അവൻ കൂട് വൃത്തിയാക്കിയതിനു ശേഷം കൂട് അടക്കാൻ മറന്നു. സെക്കൻഡ് വൺ, he gave the bird some food. അവൻ പക്ഷിക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു. തേർഡ് വൺ, he kept the bird in a cage. അവൻ പക്ഷിയെ കൂട്ടിലാക്കി. ഫോർത്ത് വൺ, he set the trap in the backyard and a bird was trapped in it. അവൻ വീട്ടുമുറ്റത്തെ പക്ഷിയെ പിടിക്കുന്ന കെണി വെച്ചു. അതിലൊരു പക്ഷി കെണിയിൽ പെട്ടു. ഫിഫ്ത്ത് വൺ, മദർ ആസ്ക്ഡ് ഹിം ടു ലെറ്റ് ദ ബേർഡ് ഗോ. അവന്റെ അമ്മ അവനോട് അതിനെ തുറന്നു വിടാൻ പറഞ്ഞു. സിക്സ്ത് വൺ, നെക്സ്റ്റ് ഡേ ദ ബേർഡ് വാസ് ഫൗണ്ട് ഡെഡ്. പിറ്റേ ദിവസം നോക്കുമ്പോൾ പക്ഷി മരിച്ചിട്ടുണ്ടായിരുന്നു. സെവൻത് വൺ, സെറോ റിസീവ്ഡ് എ ട്രാപ്പ് ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്. സെറോവിന് അവന്റെ ബർത്ത്ഡേക്ക് പക്ഷിയെ പിടിക്കുന്ന ട്രാപ്പ് കിട്ടി. എയ്ത്ത് വൺ, ദ ബേർഡ് ഫ്ലൂ അറൌണ്ട് ദ റൂം ആൻഡ് ഹിറ്റ് അഗൈൻസ്റ്റ് ദ വിൻഡോ. ബേർഡ് റൂമിൽ മുഴുവനും പറന്നു, എന്നിട്ട് ജനാലയിൽ വന്ന് ഇടിച്ചു. ഇത്രയും സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് വായിച്ചു നോക്കിയിട്ട് കറക്റ്റായ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക. ഇതിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണ്? സെറോവിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടി അല്ലേ? ഫസ്റ്റ് വൺ, സെറോ റിസീവ്ഡ് എ ട്രാപ്പ് ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്. പിന്നെ ഏതാണ്? ബർത്ത്ഡേ ഗിഫ്റ്റ് കൊണ്ട് അവനെ വീട്ടുമുറ്റത്ത് കെണി വെച്ചു, എന്നിട്ട് പക്ഷിയെ പിടിച്ചു. അപ്പോ സെക്കൻഡ് വൺ, ഹി സെറ്റ് ദ ട്രാപ്പ് ഇൻ ദ ബാക്ക് യാർഡ് ആൻഡ് എ ബേർഡ് വാസ് ട്രാപ്ഡ് ഇൻ ഇറ്റ്. പിന്നെയോ
പക്ഷിയെ പിടിച്ചിട്ട് അവന്റെ അമ്മ എന്താണ് പറഞ്ഞത്? അവനെ വിട്ടയക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ തേർഡ് വൺ, മദർ ആസ്ക്ഡ് ഹിം ടു ലെറ്റ് ദ ബേർഡ് ഗോ. നെക്സ്റ്റോ, അവൻ പക്ഷിയെ കൂട്ടിലടച്ചു അല്ലേ? അപ്പോ ഹി കെപ്റ്റ് ദ ബേർഡ് ഇൻ എ കേജ്. എന്നിട്ട് അവൻ പക്ഷിക്ക് ഫുഡ് കൊടുത്തു. അപ്പോ ഫിഫ്ത്ത് വൺ, ഹി ഗേവ് ദ ബേർഡ് സം ഫുഡ്. നെക്സ്റ്റ് സിക്സ്ത് വൺ, അവൻ എന്താ ചെയ്തത്? കൂട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിന്റെ ഡോർ ക്ലോസ് ചെയ്യാൻ മറന്നു. അപ്പോൾ നെക്സ്റ്റ്, ആഫ്റ്റർ ക്ലീനിങ് ദ കേക്ക് ഹി ഫോർഗോട്ട് ടു ക്ലോസ് ഇറ്റ്. പിന്നെയോ പക്ഷി റൂമിൽ മുഴുവനും പറന്നിട്ട് ജനലിൽ പോയി ഇടിച്ചു. അപ്പോൾ സെവൻത് വൺ, ദ ബേർഡ് ഫ്ലൂ അറൗണ്ട് ദ റൂം ആൻഡ് ഹിറ്റ് അഗൈൻസ്റ്റ് ദ വിൻഡോ. നെക്സ്റ്റ്, പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ പക്ഷി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എയ്ത്ത് വൺ, next day the bird was found dead. Then activity 4. Look at the following sentences from the story The Bird. താഴെ കൊടുത്തിട്ടുള്ള സെന്റൻസ് നോക്കുക. Sarah stood there waiting for the birds, but the birds were scared of him. സെറോ എന്ത് ചെയ്തു? പക്ഷിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നു. പക്ഷേ പക്ഷികള് അവനെ ഭയപ്പെട്ടു. Here, but express an idea which is different from or context with what is stated earlier. Look at the picture and the sentences given along them. Fill in the blanks as is done in the first box. ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ബട്ട് ഉപയോഗിച്ചുകൊണ്ട് സെന്റൻസസിനെ വേർതിരിക്കുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബട്ട് ഉപയോഗിച്ചുകൊണ്ട് താഴെയുള്ള ബോക്സ് ഫിൽ ചെയ്യാനാണ് പറയുന്നത്. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. The man is tall but he is weak. ഈ മനുഷ്യൻ വളരെ നീളമുള്ള മനുഷ്യനാണ്, പക്ഷേ അയാൾ ദുർബലനാണ്. അതുപോലെ നെക്സ്റ്റ് സെന്റൻസ് നോക്കൂ. The t-shirt is beautiful. ടീഷർട്ട് മനോഹരമുള്ളതാണ്, പക്ഷേ എന്താണ് പ്രശ്നം? ഡ്രസ്സ് വളരെ ചെറുതാണ് അല്ലേ? അപ്പൊ എങ്ങനെ എഴുതാം? But it is very short. നെക്സ്റ്റ് നോക്കിയേ. ദ ബോയ് ലൈക്സ് ടു റൈഡ് ദ ബൈസിക്കിൾ. ഈ ബോയ്ക്ക് ബൈസിക്കിൾ റൈഡ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ ബൈസിക്കിള് വളരെ വലുതാണ്. ബട്ട് ഇറ്റ് ഈസ് വെരി ബിഗ്. നെക്സ്റ്റ്, ദ ഗേൾ വാണ്ട്സ് ടു പ്ലക്ക് ഫ്ലവേഴ്സ്. പെൺകുട്ടിക്ക് ഫ്ലവേഴ്സ് പറിക്കണം, പക്ഷേ അത് വളരെ മുകളിലാണുള്ളത്. ബട്ട് ദേ ആർ വെരി ഹൈ. നെക്സ്റ്റ്, ദ ബോയ് ഈസ് ട്രൈങ് ടു ലിഫ്റ്റ് ദ സാക്ക്. ഒരു ബോയ് ചാക്ക് എടുക്കാൻ നോക്കുകയാണ്, പക്ഷേ അത് വളരെ ഭാരമുള്ളതാണ്. ബട്ട് ഇറ്റ് ഈസ് വെരി ഹെവി. ഓക്കെ ചിൽഡ്രൻ, ദ ബേർഡ് എന്ന ചാപ്റ്ററിലെ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.